ഫ്രണ്ട്സ്, അക്കുസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് കപ്പക്കടവ് എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു കിടിലൻ കോഴിക്കൂടിയാണ് ഞാൻ നിങ്ങളിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു ഫെസിലിറ്റി ഉള്ളൊരു വലിയൊരു കോഴിക്കൂടിയാണ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കോഴിക്കോട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെയാണ് നമ്മൾ ഗ്രീൻ മെറ്റൽസ് എന്ന സ്ഥാപനം, അഴീക്കോട് കപ്പക്കടവിലാണ് ഈ സ്ഥാപനം വരുന്നത്. അപ്പം ഇവരെ ബിൽഡിങ് ഈ സൈഡിലായിട്ടാണ് ഇവർ ബിൽഡിങ് വരുന്നത്. ഇതാണ് നമ്മളെ ഗ്രീൻ മെറ്റൽസിൻ്റെ ബിൽഡിങ് സ്ഥാപനം. ഇതാണ് നേരെ ഞാൻ കോഴിക്കോട് നിന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഹൈടെക് കോഴിക്കോട്. അപ്പം ഇതിലെല്ലാ ഫെസിലിറ്റി നിറഞ്ഞിട്ട് നല്ലൊരു കില്ലറായ ഒരു കോഴിക്കോട് തന്നെയാണിത്. അപ്പം ഇതിലെല്ലാ ഒരു കോഴിനെ വളർത്താണെങ്കിൽ എല്ലാ ഫെസിലിറ്റിയും നിറഞ്ഞൊരു കോഴിക്കോട് തന്നെയാണിത്. പിന്നെ ഈ കോഴിക്കോടിനെ പറ്റി പറയണമെങ്കിൽ ഇതിൻ്റെ ഈ എഡ്ജ് ഭാഗങ്ങളിലും സാധാരണ എല്ലാവരും പൈപ്പും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവരിത് ഉണ്ടാക്കിക്കൊണ്ടത് ആംഗ്ലറിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നല്ല സ്ട്രോങ് തന്നെ ഇതിന് കിട്ടും. അപ്പോൾ ഈ പൈപ്പും കൊണ്ടെല്ലാം ഉണ്ടാക്കുമ്പോൾ അത്ര ഒരു സ്ട്രോങ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ആംഗ്ലറും കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് നല്ലൊരു സ്ട്രോങ് തന്നെ ഈ കോഴിക്കോടിന് കിട്ടും. പിന്നെ ഇതിന് നെറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് വെച്ചാൽ ഇതിൻ്റെ 10 ഗേജാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കമ്പിയെല്ലാം നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നല്ല സ്ട്രോങ് കമ്പിയാണ് ഈ കൂടിന് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും കൊണ്ടായിരുന്നു ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല സ്ട്രോങ് തന്നെയായിട്ട് ഈ കോഴിക്കോടിന്. അപ്പം ഈ കോഴിക്കോട് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ രണ്ട് ലെയർ തിരിച്ചിട്ടാണ് ഇവർ ഈ കോഴിക്കോട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഫെസിലിറ്റിയും ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഫെസിലിറ്റിയും. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പം കോഴിയാണെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഒരു പൈപ്പ് ലൈനൊക്കെ ഉണ്ട്. വെള്ളം വരുന്ന PVC പൈപ്പും കൊണ്ടാണ് ഇവർ പൈപ്പ് ലൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം വെള്ളം വരുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഇവിടെ കോഴിയാണെങ്കിൽ കോഴി ഇപ്പം എന്താ ഇവിടെ ഒരു നിപ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഈ കോഴി വന്നിട്ട് ഇവിടെ പ്രസ് ചെയ്ത് ഇവിടെ ഒരു നിപ്പിൾ പോലെ സാധനമുണ്ട്. അപ്പോൾ ഇത് പ്രസ് ചെയ്യുമ്പോഴാണ് ഇതിനകത്ത് വെള്ളം വരുന്നത്. അപ്പോൾ കോഴിക്ക് ഈസി ആയിട്ട് തന്നെ ഇതിനകത്ത് വെള്ളം കുടിക്കാം. അപ്പോൾ ഈ നിപ്പിളുണ്ടായാലും നല്ലൊരു സൗകര്യം തന്നെയാണ് ഈ കോഴിക്ക്. അപ്പോൾ ഇവിടെ അവർ വെള്ളം സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഒരു ബക്കറ്റ് മുകളിൽ വെച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് എന്നൊരു PVC പൈപ്പ് വഴി കണക്റ്റഡ് ആക്കി അങ്ങനെ 2 ലെയറിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു PVC വെച്ചിട്ടുണ്ട്, അവിടെ ഒരു ഹോൾഡർ വെച്ചിട്ട്, അപ്പോൾ ഇവിടെയും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ താഴത്തെ തട്ടിലും വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം ഇവർ കോഴികൾക്കെല്ലാം ഈസിയാണ്. അപ്പോൾ നമുക്ക് ഈ നിപ്പിളൊന്നതാ ഇങ്ങനെ പ്രസ്സാക്കിയതാ കണ്ടോ, ഇങ്ങനെ ഒരു ഉറ്റിറ്റായിട്ട് ഇവിടെ അകത്ത് താഴെ നിപ്പിളിൽ വെള്ളം വരും. അപ്പോൾ കോഴികൾക്കെല്ലാം ഈസി ആയിട്ട് ഇരുന്ന് വെള്ളം തന്നെ കുടിക്കാം. അപ്പോൾ ഇങ്ങനെ 3 എണ്ണം ഇവർ ഫസ്റ്റ് ലെയറിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ താഴെ അങ്ങനെ തന്നെ. കോഴിക്ക് ആവശ്യമുള്ള വാട്ടർ ഫെസിലിറ്റി മൊത്തം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഫുഡ് ഫെസിലിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിതിപ്പം വാട്ടർ ലൈനില്ലേ, അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെയായിട്ട് ഒരു ഫുഡിന് ഇടേണ്ട ഒരു സൗകര്യം ഇവർ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കോഴി ഇവിടെ ഉണ്ടെങ്കിൽ കോഴി ഇവിടെ തല പുറത്തിട്ടിട്ടാണ് അതിൻ്റെ അന്നാണ് തിന്നൽ. അപ്പം ഇതിൻ്റെ ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന വെച്ചാൽ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയൊരു ഡോറൊക്കെ ആക്കിയിട്ടുണ്ട് ഇവർ. നമ്മളിതാ ഇതിങ്ങനെ തുറന്നിട്ട് നമ്മളിങ്ങനെയാണ്. അപ്പം എന്താ ഇതിൻ്റെ അകത്താണ് നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കൽ. അപ്പോൾ ആ സൈഡിൽ നിന്ന് കോഴി തല പുറത്തിട്ടിട്ടാണ് ഈ തിന്നൽ. പിന്നെ ഈ കോഴിയുടെ മുട്ട, അപ്പം നമുക്ക് മുട്ട നല്ല ഇതായിട്ട് കിട്ടണമെങ്കിൽ ഇവർ ഇട്ടേക്കുന്ന ഈ നെറ്റ് എന്ന് വെച്ചാൽ ഈ നെറ്റ് ഒരു സ്ലോപ്പ് രീതിയിലാണ് ഇവർ ഈ നെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ മോളത്തെ രീതിയിലെ ഈ നെറ്റ് വെച്ചാൽ അവർ സ്ലോപ്പ് രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ കോഴി ഇത് മുട്ടയിടുമ്പോൾ ഇവിടുന്ന് സ്ലോപ്പായിട്ട് താഴേക്ക് ഇവിടെ വന്നിട്ടാണ് ഈ മുട്ട മൊത്തം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിരിക്കും ആ മുട്ട മൊത്തം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ കോഴീൻ്റെ വേസ്റ്റൊക്കെ പിന്നെ അടിയിൽ ഇവരൊരു സ്റ്റീലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ സ്റ്റീലിൽ ഈ നെറ്റ് വഴി ഇതിൻ്റെ കോഴിയുടെ വേസ്റ്റെല്ലാം താഴെ വരും. അങ്ങനെ മുട്ട പിന്നെ സ്ലോപ്പായിട്ട് താഴേക്ക് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബക്കറ്റിനുള്ളിൽ നമ്മൾ നിറച്ച വെള്ളം കളയണമെങ്കിലോ അപ്പോൾ ഈ പൈപ്പ് ലൈനുള്ള വെള്ളം കളയണമെങ്കിലോ മറ്റോ ഇവിടെ സെപ്പറേറ്റ് ഒരു ഡ്രെയിനേജ് ഒക്കെ ആക്കിയിട്ടുണ്ട്. വാൾവെല്ലാം ഇവിടെ നല്ല ഡ്രെയിനേജ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് തുറക്കുമ്പോഴാണ് വെള്ളം മൊത്തം ഇതിലേക്കൂടി പോകും. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന വേസ്റ്റ് വെള്ളമോ അല്ലെങ്കിൽ ഈ പൈപ്പ് ലൈനിൽ വരുന്ന വെള്ളം മൊത്തം കളയാം. ഇതിലേക്കൂടെ ഔട്ടാവും. അപ്പോൾ ഇതിന് നല്ല വെള്ളം നിറയ്ക്കണമെങ്കിൽ അതിൻ്റെ അകത്ത് നിറച്ചാൽ മതി. അപ്പം നമുക്ക് വേസ്റ്റ് ഇങ്ങനെ കുറേ നാളെല്ലാം യൂസ് ചെയ്താൽ വെള്ളം ഇതിലേക്കൂടെ അങ്ങ് ഔട്ട് പോകുന്നതാണ്. കോഴീൻ്റെ വേസ്റ്റ് അടിയത്തെ കോഴീനിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ ഇവിടെ ഒരു സിങ്കിൻ്റെ ഒരു ട്രേ ഒക്കെ ആക്കിയിട്ടുണ്ട്. സ്റ്റീലിൻ്റെ അല്ല, ഇത് സിങ്കിൻ്റെ ഒരു ട്രേ ആണ്. അപ്പം ഈ ഇവിടെ മൊത്തം വേസ്റ്റ് ഇവിടെ നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഈ സൈഡിൽ നിന്ന് ഒന്നിങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ഇത് അതേപോലെ അങ്ങനെ 4 സൈഡിൽ അവർ ആക്കിയിട്ടുണ്ട്. കോഴിക്കോട് തന്നെയായിട്ട് ഇപ്പം വെയിലും മഴയും തട്ടാണ്ടൊക്കെ ഇവർ തന്നെ ഇവിടെ ഒരു റൂഫിംഗ് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മുകളിലിപ്പോൾ റൂഫിംഗ് ഷീറ്റിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഫസ്റ്റ് ലെയറിലുള്ള അതേ ഇത് തന്നെയാണ് താഴത്തെ ലെയർ ഇവർ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്തിനെ പറ്റിയും പറയുകയാണെങ്കിൽ ഇത് 4 അടി ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് വെച്ചാൽ 2.5 ഫീറ്റ് വിഡ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് വെച്ചാലും
2 ഫീറ്റ് വിടുത്താണ്, 2 ഫീറ്റ് ഹൈറ്റാണ് ഇതിന് വരുന്നത്. പിന്നെ ഈ നെറ്റിൻ്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് 1/2 ഇഞ്ച് സ്ക്വയറിലായിട്ടാണ് ഈ നെറ്റിൻ്റെ ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ലെയറിൽ യൂസ് ചെയ്യുന്ന അതേ തന്നെയാണ് താഴേക്കും വരുന്നത്. അപ്പം ഈ കൂടിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു 20 കോഴീനെ അടുപ്പിച്ച് നമുക്ക് ഈ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് വളർത്താം. നിങ്ങൾക്ക് എന്തായാലും ഈ കൂടെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ എന്തായാലും ഞാൻ ഈ വീഡിയോയിലൊരു നമ്പറും കൊടുക്കും, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ഫോൺ നമ്പർ കൊടുക്കും. അതിലെന്തായാലും നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തായാലും ഈ കൂടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടതെന്നെല്ലാം പറഞ്ഞാൽ അവർ നിങ്ങളുടെ സൈൻസിനനുസരിച്ച് ഉണ്ടാക്കി തരുന്നതാണ്. ഇത് കുറഞ്ഞ ചിലവിൽ തന്നെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിത്തരും. നിങ്ങളുടെ സൈൻസിനനുസരിച്ച് പറഞ്ഞാൽ ഇവർ ഇത് ഉണ്ടാക്കിത്തരും. പിന്നെ ഇവർ ഇത് നിങ്ങൾക്ക് എത്തിച്ചു തരും. ഇവർ ഡെലിവറി ഉണ്ട് ഇവിടെ. ഇവർ ഏത് മോഡൽ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മോഡലിന് വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിൽ ഇവർ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഇവരെന്തായാലും ഡെലിവറി എത്തിച്ചേരും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ള വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയറും ചെയ്യുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ ഭയങ്കര നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോസിനായി ബൈ ഫ്രണ്ട്സ്. അപ്പോൾ ഇവർ ഇങ്ങനത്തെ കുറേ കോഴിക്കുള്ളുകൾ കുറേ ഇനിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഓർഡറെല്ലാം വരുന്നുണ്ട്. നിങ്ങൾ വേഗം ഇത് ഓർഡർ ചെയ്യാൻ നോക്കുക.